മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഡോക്ടർ അറസ്റ്റിൽ. മരുന്ന് നിർദ്ദേശിച്ച ഡോക്ടർ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രാജ്യവ്യാപക പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ ചിന്ദ്വാര പരാസി ആശുപത്രിയിലെ ഡോക്ടറാണ് പ്രവീൺ സോണി. കോൾഡ്രിഫ് ചുമമരുന്നാണ് കുട്ടികൾക്ക് നൽകിയത്. ഡോക്ടർക്കെതിരെയും സ്റ്റേഷൻ ഫാർമ എന്ന കമ്പനിക്കെതിരെയും പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. രാജസ്ഥാനിൽ ചുമമരുന്ന് കഴിച്ച ഒരു കുട്ടി കൂടി മരിച്ചിട്ടുണ്ട്. നേരത്തെ 2 കുട്ടികൾ മരണപ്പെട്ടിരുന്നു. അതിനിടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രാജ്യവ്യാപക പരിശോധന ആരംഭിച്ചു. ഓരോ സാമ്പിളുകളിലും ഡൈ എത്തിലീൻ ഗ്ലൈക്കോളിന്റെ സാന്നിധ്യം ഉണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച ചുമമരുന്നിൽ അനുവദനീയമായതിലും അധികം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ കണ്ടെത്തിയിരുന്നു. കേരളവും മധ്യപ്രദേശും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോൾഡ്രിഫ് കപ്പ് സിറപ്പ് നിരോധിച്ചിട്ടുണ്ട്. ചുമമരുന്നുകൾ കുട്ടികൾക്ക് നൽകുന്നതിൽ രക്ഷിതാക്കളും ആരോഗ്യ പ്രവർത്തകരും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് കേരള വിഭാഗം അധികൃതർ അറിയിച്ചു. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലെ മിക്ക ചുമരോഗങ്ങളും മരുന്നില്ലാതെ തന്നെ സ്വയം ഭേദമാകുന്നവയാണെന്ന് അധികൃതർ പറഞ്ഞു. അതിനാൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ചുമമരുന്നുകളുടെ പതിവായ ഉപയോഗം അനാവശ്യവും സുരക്ഷിതമല്ലാത്തതുമാണെന്ന് IAP ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് അമൃത ന്യൂസ്.